ഹലോ, അസ്സലാമു അലൈക്കും. ഉമ്മുഹന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഇഫ്താർ സ്പെഷ്യൽ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഇതിന്ന് ഒരു കഷ്ണം മാറിയിട്ട് നമുക്ക് ഇഫ്താർ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് കുഴക്കും പരത്തൊന്നും വേണ്ട. അപ്പം ഇത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ആദ്യം നമുക്ക് ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഞാനിത് വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട പൊരിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിതുപോലെയാണ് ആക്കിയെടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. രണ്ട് പുറത്തും ഓരോ മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടമുട്ട നമ്മുടെ ഇതുപോലെ ആയിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ബുൾസൈയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെയാണ് കേട്ടോ നമ്മുടെ മുട്ട വന്നിട്ടുള്ളത്. നമുക്കത് ഫുള്ളായിട്ട് കോരി മാറ്റാം. അപ്പോൾ എൻ്റെ കുട്ടികൾ പുഴുങ്ങിയ മുട്ടക്കയോണ്ട് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊരിച്ചെടുക്കുകയും ചെയ്യാം, പുഴുങ്ങിയിട്ട് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ഒരു മൂന്ന് സവാള, ഞാൻ മീഡിയം സവാളയാണ് കേട്ടോ, ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ ഞാനിപ്പുറത്ത് വെള്ളപ്പം ചൂടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഒന്ന് ഞാൻ ഇഫ്താറിന് വെള്ളപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് ഈ സവാളയിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സവാള നന്നായി വഴന്ന് വരണം. ഇപ്പോൾ ഇതാ നമ്മുടെ സവാളയൊക്കെ ഇതാ നന്നായി വഴന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറോളം നന്നായി ഒന്ന് മൂപ്പിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ടെടുക്കാം, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുരുമുളക് പൊടി ഇടുന്നില്ല. ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായി വഴറ്റിയതിന് ശേഷം ഞാൻ രണ്ട് തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ മക്കൾക്ക് തക്കാളി കടിക്കണ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പേസ്റ്റ് ആക്കി ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റ് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ മസാലകൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ തക്കാളി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഈ തക്കാളി ഒന്ന് വേവട്ടെ. ഈ തക്കാളിൻ്റെ പച്ചമണമൊക്കെ മാറോളം ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മുട്ടയില്ലേ, നമ്മൾ ബുൾസൈ ആക്കി എടുത്തില്ലേ, ആ മുട്ട നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പുഴുങ്ങിയ മുട്ട എണ്ണച്ച് ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നാല് കഷ്ണാക്കി കീറിയിട്ടും ഈ ഫില്ലിംഗ് ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഈ മുട്ട ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാനായി മാറ്റി വെക്കാം. അപ്പം ഇനി ഞാൻ ഒരു ഉണങ്ങിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ടയുടെ മണം മാറ വാനില എസൻസും പാകത്തിന് ഉപ്പും കാൽ കപ്പ് ഓയിൽ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ ഇട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിഞ്ഞു വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ആയിട്ടുള്ളൂ. ഇനി ഒരു കാൽ കപ്പ് കൂടി വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കണ്ടോ, ഇത്രയും ബെറ്റർ ആയിട്ടുള്ളൂ. അപ്പോൾ മൊത്തം ഒരു അര കപ്പ് വെള്ളം നമുക്കിതിലേക്ക് വേണ്ടി വരും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് അടിച്ചെടുക്കണം. നന്നായി വെള്ളമായി പോകരുത്. ഇതാ ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ വേണ്ടത് കേട്ടോ. കണ്ടോ, നല്ല തിക്കിലാണ് വേണ്ടത്. ഇനി നമുക്കിതിൻ്റെ പകുതി ഭാഗം ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു 9 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ. അതിൽ ഞാൻ ബട്ടർ പേപ്പർ വെച്ച് എണ്ണ തടവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ പകുതി ഭാഗം ഒഴിച്ചത് നമുക്കിതിലേക്ക് നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇത്ര ലൂസിലേ പാടുള്ളൂ കേട്ടോ.
കൂടുതൽ ലൂസ് ആവാൻ പാടില്ല കണ്ടോ ഇതുപോലെ നമ്മൾ ബാറ്റർ ഇങ്ങനെ പാടുള്ളൂ ഇനി നമുക്ക് ഇതൊന്ന് ടാപ്പ് ചെയ്തതിനു ശേഷം നമ്മുടെ മസാല ചൂടാറിയതില്ലേ അത് നമുക്ക് ഇതിൽക്ക് മേലെ നിരത്തി വെച്ച് കൊടുക്കാം അപ്പോൾ നിങ്ങൾക്ക് ഇതിൽക്ക് ഏത് മസാല വേണമെങ്കിലും എടുക്കാം ട്ടോ ചിക്കൻ മസാലയും ബീഫ് മസാലയും ഏത് വേണമെങ്കിലും എടുക്കാം ഞാനിവിടെ ഇപ്പോൾ എഗ്ഗ് മസാലയാണ് എടുത്തിട്ടുള്ളത് ഇനി നമുക്കിത് നന്നായി പരത്തി വെച്ച് കൊടുക്കാം ഞാനിത് ഫുള്ളായി വെച്ചിട്ടുണ്ട് ഇനി ബാക്കിയുള്ള ബാറ്റർ നമുക്ക് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് നമുക്കിത് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ എല്ലാ ഭാഗവും കവർ ചെയ്യണ പോലെ അപ്പോൾ ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് സിമ്പിളായി ഉണ്ടാക്കിയെടുക്കും ചെയ്യാം അപ്പോൾ അത് ഞാൻ എല്ലാ ഭാഗത്തും പരത്തി എടുത്തിട്ടുണ്ട് അപ്പോൾ ഞാൻ ഉപ്പ് ചൂടാവാനായി വെച്ചിട്ടുണ്ട് ഇനി നമുക്കിത് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം എന്നിട്ട് അടച്ചൊഴിച്ച് കൊടുക്കാം ഞാൻ ഒരു 25 മിനിറ്റ് വരെ ആയിട്ട് ഇതിൻ്റെ ബേക്കിംഗ് സമയം അപ്പോൾ അത് 25 മിനിറ്റ് ആയിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ നന്നായി പൊന്തി നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റാം ഇനി നമുക്ക് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം അപ്പോൾ നമ്മുടെ കേക്ക് നന്നായി ചൂടാറിയിട്ടുണ്ട് കണ്ടോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കിതിൻ്റെ ബട്ടർ പേപ്പർ മാറ്റാം അപ്പോൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആണ് കേട്ടോ അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ് കണ്ടോ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആണ് കേട്ടോ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം അപ്പോൾ ഇനി നമുക്ക് ഇത് നമുക്ക് നന്നായി ഒന്ന് കട്ട് ചെയ്യാം എല്ലാ ഭാഗം നാല് പുറം ആദ്യം നമുക്ക് നാലായി കീറി കൊടുക്കാം പിന്നെ അതിൻ്റെ നടുക്കൂടെ വീണ്ടും നമുക്ക് കീറി കൊടുക്കാം അപ്പോൾ നമ്മൾ ഫില്ലിങ് വെച്ച് പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരൈറ്റമാണ് കേട്ടോ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ നമുക്കിത് ഒരു കഷ്ണം മതി നമുക്ക് നോമ്പറക്കാൻ അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ലൊരു വിഭവമാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.